വെൽക്കം ടു മമ്മീസ് കിച്ചൺ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാറാണ്. ബിരിയാണിയുടെ കൂടെയൊക്കെ ഒഴിവാക്കാൻ പറ്റാത്തൊരു വിഭവമാണ് അച്ചാർ. വെളുത്തുള്ളിക്ക് പ്രത്യേക സീസണൊന്നും ഇല്ലാത്തതിനാൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ വെളുത്തുള്ളി അച്ചാറുകളിൽ നിന്നും ഒരുപാട് സ്പെഷ്യലാണ് നമ്മുടെ ഈ റെസിപ്പി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. 100 ഗ്രാം കുമ്പിമുളകും 250 ഗ്രാം ഡേറ്റ്സും 2 കപ്പ് വിനാഗിരിയിൽ അരമണിക്കൂർ കുതിർത്തി വെച്ചതാണിത്. 2 കപ്പ് വിനാഗിരി ഒഴിച്ചാലും ഇതിലൊക്കെ കുതിർന്ന് 1 കപ്പ് വിനാഗിരി മാത്രമേ ബാക്കിയുണ്ടാകുള്ളൂ. ഇനി നമുക്കിത് മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഞാനിവിടെ 2 ബാച്ചായാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് കുറച്ച് ലൂസാക്കാനായി ജാറിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒന്ന് ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു 3 പച്ചമുളകും ഒരു വെളുത്തുള്ളി ഒരു മീഡിയം സൈസ് ഇഞ്ചിയും മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ അടിച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചെടുത്ത മുളക് ഈത്തപ്പഴം പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് 1/2 കിലോഗ്രാം വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ഉലുവയും ചൂടാക്കിയെടുക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ചെറുതായി തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇപ്പോൾ പൊടിച്ചെടുത്ത കടുക് ഉലുവ പൊടിച്ചത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.